ലെക്സസ് LXന്റെ ടോപ്പ് മോസ്റ്റ് ഹൈറ്റ് ലെവലിലാണ് ഇപ്പോൾ H1 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഹൈറ്റ് കുറയും, ഒന്നുകൂടെ നോർമൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറയും, ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോ മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡ് വരും. അങ്ങനെ 4 ഹൈറ്റ് ലെവൽസ് ആണുള്ളത്. പക്ഷേ ഇതൊക്കെ ഓഫ് റോഡിനാണ് ആവശ്യം. പക്ഷേ ആരാണ് ഈ 3 കോടിയുടെ ലെക്സസും കൊണ്ട് ഓഫ് റോഡ് പോകുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. ആരും പോവില്ല. പക്ഷേ ദ വെഹിക്കിൾ ഈസ് ട്രൂലി കേപ്പബിൾ എന്ന് പറയണം.